ഹായ് ജോജീസ് ആർട്ട് ഓഫ് കുക്കിങ്ങിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന ഒരു മീൻ പൊള്ളിച്ചതാണ് കേട്ടോ. മീൻ പൊള്ളിച്ചത് നമുക്ക് ചൂടുള്ള ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പറായിട്ടുള്ളൊരു ഡിഷാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിന് മുമ്പായിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളോട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പലരും സബ്സ്ക്രൈബ് ചെയ്തു, താങ്ക് യു. ഇനിയും ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് ഈ വീഡിയോയിലേക്ക് കിടക്കാം. ഈ മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കാനായിട്ട് ഞാൻ 3 തിലേപ്പിയ എടുത്തിരിക്കുന്നത്. സാധാരണ ഞാൻ കരിമീനെ പൊള്ളിക്കാറ്, പക്ഷേ ഒരു ദിവസം തിലേപ്പിയ പൊള്ളിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ മീൻ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കണം, കാരണം ഇതിന് ഒരു മണമുണ്ട്. അപ്പോൾ അത് മാറാനായിട്ട് എങ്ങനെയാണ് ഈ മീൻ ഞാൻ കഴുകിയതെന്നും കൂടെ പറഞ്ഞുതരാം. അതിനായിട്ട് ഒരു പിടി കല്ലുപ്പും ഒരു ചെറുനാരങ്ങ നീര്, ആ തോടും കൂടെ അതിനകത്ത് ഇടണം. പിന്നെ നല്ല തരിയുള്ള അരിപ്പൊടി, ഈ 3 സാധനങ്ങളും കൂടെ ഇട്ട് മീനും കൂടെ ചേർത്ത് നന്നായി ഉരച്ച് കഴുകി ഒരു 3-4 പ്രാവശ്യം വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി അങ്ങനെ നല്ല ഫ്രഷ് ആക്കി എടുത്ത് വെച്ചിരിക്കുന്ന മീനാണ് ഞാനിന്ന് പൊള്ളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ മീൻ കഴുകി കഴിഞ്ഞാൽ പിന്നെ അതിന് മണമൊന്നുമില്ല, പിന്നെ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവാറുണ്ട്, അതൊക്കെ മാറും. നമ്മൾ അരിപ്പൊടിയും കൂടെ ചേർക്കുമ്പോൾ അതിൻ്റെ ആ തരിതരിപ്പും കൂടിയായിട്ട് ഈ മീൻ നല്ല വൃത്തിയായിട്ട് കഴുകി കിട്ടും. പിന്നെ നമുക്കിതിനൊരു ഗ്രേവി വേണം. അതിനായിട്ട് കുറച്ച് സവോള വേണം. 3 സവോള, മീഡിയം സൈസ് സവോള വളരെ ചെറുതാക്കിയിട്ടായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ എളുപ്പത്തിന് വളരെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന 3 സവോള. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 3 തക്കാളി, മീഡിയം സൈസ് തക്കാളി, അതും വളരെ ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടതാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. ഇത് ഫ്രഷായിട്ട് ഞാൻ ചെയ്തതാണ്. ഒരു 2 കുടം വെളുത്തുള്ളി, അതായത് ഒരു 20 പല്ല് കാണുമായിരിക്കും. 2 കുടം, ചെറിയ കുടമായിരുന്നു. 2 കുടം വെളുത്തുള്ളി, 2 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും കൂടെ ഫ്രഷായിട്ട് ചതച്ച് വെച്ചതാണ്. നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്കിതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണയാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടി, ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് പൊടി വേണം. 4 പച്ചമുളക്, കുറച്ച് കരിവേപ്പില, അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ വേണം. ഇനി നമുക്ക് ഇത് മീനൊന്ന് നമുക്ക് വരഞ്ഞ് വെക്കാം കേട്ടോ. ജസ്റ്റ് വരയല്ല, ഏകദേശം മുള്ള് തട്ടുന്ന വരെ നമുക്ക് ഇതിനൊന്ന് മുറിച്ച് വയ്ക്കാം. അങ്ങനെയാകുമ്പോൾ ഈ മീനിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഫ്ലഷുള്ള മീനാണ്. അപ്പം ഈ മീനിനകത്തേക്ക് ഉപ്പും എരിവും പുളിയൊക്കെ കയറാനായിട്ട് നന്നായിരിക്കും. ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കാനായിട്ട് ഞാനൊരു മൺചട്ടി എടുത്തു. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ടു, 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടു. ഫ്രഷ് ആയിട്ടുള്ള പെപ്പർ ഒരു 1/2 ടീസ്പൂൺ മതിയാവും. പിന്നെ ഫ്രഷ് ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റും ഈ കുരുമുളകിൻ്റെ എരിവും അതുപോലെ കുരുമുളകിൻ്റെ മണമൊക്കെ നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും. പൊടി കയ്യിലുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങ നീര് വേണം. അപ്പോൾ പകുതി ചെറുനാരങ്ങയുടെ നീര് ഒരു 1/2 ടേബിൾ സ്പൂണോളം കാണുമായിരിക്കും. അതും കൂടെ ചേർത്ത് ഇത്രയും 4 കൂട്ടം സാധനങ്ങളും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ ഇളക്കി യോജിപ്പിച്ചിരിക്കുന്ന മസാലയിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വരഞ്ഞു വെച്ചിരിക്കുന്ന മീനും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ മീനിലേക്ക് ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. കാരണം ഈ ഉപ്പും പിന്നെ ഇതിൻ്റെ ചെറുനാരങ്ങയുടെ നീരും കുരുമുളകിൻ്റെ പൊടിയൊക്കെ ഇടുമ്പോൾ ഈ മസാല, ഈ എരിവും പൊടിയൊക്കെ ഇതിലേക്ക് പിടിക്കട്ടെ മീനിലേക്ക്. അപ്പോൾ ഏകദേശം ഒരു 1/2 മണിക്കൂറോളം നമുക്കിത് ഇങ്ങനെ മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. സമയമുണ്ടെങ്കിൽ 3/4 മണിക്കൂറോ 1 മണിക്കൂറോ ഒന്നും വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ മിനിമം ഒരു 1/2 മണിക്കൂറെങ്കിലും ഈ മീൻ മാറ്റി വെക്കണം. അപ്പം നമുക്ക് ഈ ചെറുനാരങ്ങ നീരുള്ളത് കൊണ്ട് ഈ മീനൊന്ന് വറുത്തെടുക്കുമ്പോൾ സോഫ്റ്റായിട്ട് കിട്ടും. നമ്മളെല്ലാ മീറ്റിലും ചെറുനാരങ്ങ നീരിൽ, ചിക്കനിലായാലും മട്ടനിലായാലും നമ്മൾ ചെറുനാരങ്ങ നീര് ഒഴിക്കുമ്പോൾ നമ്മുടെ ആ മീറ്റ് നന്നായിട്ട് സോഫ്റ്റ് ആവും. അതിനുവേണ്ടി നമുക്കിത് ഒരു 1/2 മണിക്കൂറോളം മാറ്റി വയ്ക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഗ്രേവി വേണമെന്ന്, ആ ഗ്രേവി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കടായി സ്റ്റൗവിൽ വെച്ച് 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് കുക്കിംഗ് ആയാലും ഉപയോഗിക്കണമെങ്കിൽ അത് ഉപയോഗിക്കാം, പക്ഷേ ഞാൻ വെളിച്ചെണ്ണയാണ് പ്രിഫർ ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. നന്നായി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയാണ്. ഈ സവോള ഇട്ട് നമുക്ക് ഈ സവോള നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. കുറച്ച് സമയമെടുത്ത് ക്ഷമയോടുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു മീൻ പൊള്ളിച്ചത് നമുക്ക് റെഡിയാവും. അപ്പോൾ നമുക്ക് ഈ സവോള ഒന്നതിലിട്ട് വഴന്ന് വരട്ടെ. 2 മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് പച്ചമുളകും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ 1
മിനിറ്റ് ഇളക്കി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുക്കാം. പലരും എന്നോട് ചോദിക്കാറുണ്ട് എന്താ സവോള ഇട്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നതെന്ന്. ഞാനത് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിലേക്കാണ് ഇടുന്നെങ്കിലും ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഈ നോൺ സ്റ്റിക്ക് പാനിലായാലും അടിയിൽ പിടിക്കുന്ന പോലെ തോന്നാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ സവോള ഇട്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നത്. അതിന് ശേഷം നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം ഉപ്പിട്ട് കഴിഞ്ഞാൽ സവോള നമുക്ക് പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. അതിനാണ് നമ്മൾ ആദ്യം തന്നെ ഉപ്പിടുന്നത്. നമുക്ക് ഈ സവോളനെ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വഴലട്ടെ. ഈ സവാള ഒന്നും കൂടെ 2-3-4 മിനിറ്റ് വഴന്നു കഴിഞ്ഞു. ഇതിലേക്ക് നമുക്കിനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം 1 ടീസ്പൂണായിരുന്നു മഞ്ഞൾപ്പൊടി മാറ്റി വെച്ച് അതിൽ 1/2 ടീസ്പൂൺ മീനിലേക്ക് മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഈ സവാളയിലേക്ക് ഇട്ട് നമുക്കിതെല്ലാം നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കാം. ഇതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഈ സവോളയിൽ കിടന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് മല്ലിപ്പൊടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടിയുടെയും മണം മാറണ വരെ നല്ല കുറച്ച് സമയം നമുക്കിത് വഴറ്റി എല്ലാം നമുക്ക് വഴറ്റിയെടുത്ത് യോജിപ്പിക്കാം. അപ്പോൾ ഇതിൽ ഇച്ചിരി എണ്ണ കുറവാണെന്ന് തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ എണ്ണ ആവശ്യത്തിനുള്ള എണ്ണ ഇത് മതി എണ്ണ. പിന്നെ ഇതിൻ്റെ അടിയിൽ പിടിക്കണം എന്നുള്ളൊരു ടെൻഡൻസി പോലെ തോന്നുന്നുണ്ട്. പക്ഷേ നമുക്കിത് തക്കാളി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിയായിക്കോളും. അപ്പോൾ അതുവരെ നമുക്ക് ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞു നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴലട്ടെ. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. തക്കാളിയുടെ വെള്ളം ഇറങ്ങി അത് വെന്ത് വെള്ളം മുഴുവനും വറ്റി നല്ലൊരു തിക്കായിട്ട് നല്ലതായിട്ട് വഴന്ന് സവോളയൊക്കെ നല്ലതായിട്ട് വഴന്നടം വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കഴിഞ്ഞപ്പം ഞാൻ ആദ്യം മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടപ്പോൾ ഒന്ന് അടി പിടിക്കുന്ന പോലെ തോന്നിയായിരുന്നു. നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരുന്നു. എന്നാലും അങ്ങനെ ഒരു ഇതുപോലെ തോന്നി. പക്ഷെ തക്കാളി ഇട്ട് കൊടുത്തപ്പോൾ അത് മാറി. തക്കാളിയുടെ വെള്ളമൊക്കെ വഴങ്ങിയപ്പോൾ അതൊക്കെ ശരിയായി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. വീട്ടിലുണ്ടാക്കി ഗരം മസാലപ്പൊടി ആണെങ്കിൽ ആ ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി, അല്ലാന്നുണ്ടെങ്കിൽ ഫിഷ് മസാല ചേർത്താലും നല്ല ടേസ്റ്റ് ആട്ടോ. പക്ഷേ ഞാനിവിടെ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ വെള്ളമൊന്നുമില്ല കണ്ടോ, നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. മസാലപ്പൊടിയൊക്കെ ഇട്ടപ്പോഴത്തേനും സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പം നല്ല തിക്ക് ഗ്രേവിയായി. ഇനി ഞാനിതിൽ ചേർക്കാൻ പോകുന്ന ഇതിൻ്റെ രുചി ഇച്ചിരിയും കൂടെ കൂട്ടാനായിട്ട് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഏകദേശം ഒരു 1/4 കപ്പോളം തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഈ തേങ്ങാപ്പാൽ ചേർക്കണത് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇങ്ങനെ ഈ തക്കാളി ഇട്ട് മസാലയും കൂടി ഇട്ട് കുറച്ച് ഒരു 2-3 മിനിറ്റ് വഴറ്റി കഴിഞ്ഞാൽ തന്നെ ഈ ഗ്രേവി ഇവിടെ തന്നെ നമുക്ക് അവസാനിപ്പിക്കാം ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാനിതിൻ്റെ രുചി ഇച്ചിരിയും കൂടെ ഒന്ന് കൂട്ടാൻ വേണ്ടി ഒരു 1/4 ഗ്ലാസ് നല്ല കട്ടിയുള്ള 1/4 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. സ്റ്റൗ ഓഫ് ചെയ്തു ഞാൻ. ഇത് നമുക്ക് തേങ്ങാപ്പാലും കൂടെ ഇപ്പോഴും ഗ്രേവി ഒന്നും ആയിട്ടില്ല, ഇപ്പോഴും തിക്കായിട്ട് തന്നെ ഇരിക്കണേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഈ ഗ്രേവി നമുക്ക് മാറ്റി വയ്ക്കാം. മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയിട്ട് നമുക്ക് ഈ ഗ്രേവി മാറ്റി വയ്ക്കാം. സൂപ്പർ മണം. ഇതിൻ്റെ ഉപ്പ് ഒന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മീൻ വറക്കാനായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നല്ലോ, ആ മീൻ വറക്കാൻ തുടങ്ങാം കേട്ടോ. അതിനായിട്ടൊരു പാൻ ഞാൻ സ്റ്റൗവിൽ വെച്ചു. ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്, നമ്മളൊരു ഷാലോ ഫ്രൈയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് 1 ടേബിൾ സ്പൂണോളം ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ പാനിൻ്റെ എല്ലാ വശത്തേക്കും ഒന്ന് ചുറ്റിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ നമുക്ക് ഈ പാനിലേക്ക് വെച്ച് കൊടുക്കാം.
ഇത് നന്നായിട്ട് ഫുൾ ഫ്രൈ ആയിട്ട് വരണമെന്നില്ല കേട്ടോ. നമുക്കിതൊരു സെമി കുക്കായാലും മതി. മൊത്തം ഒരു 6 മിനിറ്റോളം, അങ്ങനെ ഒരു സൈഡ് നമുക്കൊരു 3 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇച്ചിരി മാംസമുള്ള മീനായതുകൊണ്ട് 3 മിനിറ്റ് മതി. 3 മിനിറ്റ് വേവിച്ച് ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറ്റേ സൈഡും കൂടെ മറിച്ചിട്ട് കൊടുക്കണം. നമുക്കിതൊന്ന് മറിച്ച് നോക്കാം. പൊട്ടാതെ മറിക്കണം കേട്ടോ. അടിപൊളി ഉണ്ടോ, ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് വല്ലാണ്ട് വെന്തോന്നൊന്നും പറയാൻ പറ്റില്ല. സാധാരണ രീതിയിൽ ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്, മുഴുവനായിട്ടും വെന്തിട്ടില്ല അത്. പക്ഷേ ഈ ഉപ്പും പുളിയൊക്കെ പിടിച്ച് ഈ മീൻ തന്നെ കഴിക്കാൻ നല്ല രുചിയാണ്. നമ്മൾ ഇച്ചിരിയും കൂടെ അതിനൊന്ന് പൊള്ളിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടി മറ്റേ സൈഡും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. പൊള്ളിക്കാനായിട്ട് ഞാൻ വാഴയിലാണ് പൊള്ളിക്കുന്നത്. വാഴയില സ്റ്റവിൽ വെച്ച് വാട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഇല നമുക്ക് വാട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് പൊട്ടില്ല, അല്ലെങ്കിൽ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മസാലയൊക്കെ പുറത്ത് വരും, പിന്നെ ഒരു രുചി ഉണ്ടാവില്ല. അപ്പം നമുക്കിത് വാട്ടിയെടുത്ത് നന്നായിട്ട് വാടണം കേട്ടോ. വാഴയില വാട്ടി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഗ്രേവി ഈ വാഴയിലയുടെ നടുക്കിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണോളം നമുക്ക് ആ മീനൊന്നും ഇരിക്കുന്ന രീതിയിൽ മീൻ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഈ ഗ്രേവിയുടെ മുകളിൽ മീൻ വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ചും കൂടെ ഗ്രേവി ഈ മീനിൻ്റെ മുകളിലും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മീനിൻ്റെ മുകളിലൊക്കെ തേച്ച് നന്നായിട്ടത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഈ വാഴയില ഒന്ന് പാക്ക് ചെയ്യാൻ പോവാം. അപ്പം ഇത് നന്നായിട്ട് പാക്ക് ചെയ്യണം, കാരണം ഇത് പൊട്ടാനോ അല്ലെങ്കിൽ ഇതിനുള്ളിൽ നിന്ന് ലീക്ക് ആവാൻ പാടില്ല. ഇച്ചിരി വലിയ വാഴയിലാണ്, ഇച്ചിരി വലിപ്പം കൂടിയ വാഴയില ഞാൻ എടുത്തിരിക്കണേ കണ്ടോ. അത് നന്നായിട്ട് ഒന്ന് പാക്ക് ചെയ്ത് ഇതിൻ്റെ വാഴയുടെ നാര് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് കെട്ടി വയ്ക്കാം. ലീക്കാവാത്ത രീതിയിൽ ഭയങ്കര ടൈറ്റായിട്ടൊന്നും കെട്ടരുത് കേട്ടോ, കാരണം ടൈറ്റായി കഴിഞ്ഞാൽ ഈ ഇല കീറിപ്പോവും. അതുകൊണ്ട് നമുക്കിത് പൊട്ടി പോരാത്ത രീതിയിൽ നമുക്ക് ഈ വാഴയില ഒന്ന് കെട്ടി വയ്ക്കാം കേട്ടോ. ബാക്കിയുള്ള 2 മീനും കൂടെ ഞാനങ്ങനെ കെട്ടി വയ്ക്കട്ടെ. ഇനി നമുക്ക് ഈ നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ട് വീണ്ടും ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ചൂടായി വരുമ്പോൾ ഇപ്പം നമ്മൾ 3 മീനും വാഴയിലയിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഈ നോൺ സ്റ്റിക്ക് പാനിലേക്ക്, ഇത് ഇച്ചിരി വലിപ്പമുള്ള പാനായതുകൊണ്ട് എനിക്ക് 3 മീനും വെക്കാൻ പറ്റും. ചെറിയ പാനാണെങ്കിൽ 2 മീൻ വെച്ചാലും മതി, നമ്മുടെ സൗകര്യാനുസരണം ചെയ്യാം. ഞാനിപ്പോൾ ഈ പാനിലേക്ക് 3 മീനും ഒന്നിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. വേണ്ട 3 മീനും നമുക്ക് വാഴയിലയിൽ നിന്ന് നന്നായിട്ട് പാക്ക് ചെയ്തു. ഇനി ഇത് പാനിൽ വെച്ച് കൊടുത്ത് നമുക്കൊരു ഏകദേശം ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം. ഒരു സൈഡ് 5 മിനിറ്റ് വേവണം. അപ്പോഴാണ് ഈ വാഴയിലയുടെ മണവും അതുപോലെ മറ്റേ ഗ്രേവി, നമ്മൾ ആദ്യം ഉണ്ടാക്കിയിട്ടുള്ള ഗ്രേവിയുടെ രുചിയൊക്കെ കൂടെ മീനിലേക്ക് പിടിക്കും. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. തുറന്നു നോക്കി മറ്റേ സൈഡും കൂടെ ഒന്ന് പൊള്ളിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, ആഹാ, ഈ സൈഡൊക്കെ നന്നായിട്ട് വെന്തു, വാഴയിലയുടെ കളറൊക്കെ മാറി. അടിപൊളിയായിട്ടുണ്ട്. ഇത് നമുക്കിനി കുറച്ച് നേരം കൂടെ മൂടി വെച്ച് മറ്റേ സൈഡും കൂടി നന്നായിട്ട് വേവട്ടെ. കുറച്ച് പ്രോസസ്സുള്ള ഒരു ഡിഷാട്ടോ അത്, കുറച്ച് സമയമെടുത്ത് ചെയ്യണം. അത് മറ്റേ സൈഡ് നമുക്കിത് പൊള്ളിച്ചു കഴിഞ്ഞു, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഞാനിതിപ്പോൾ തുറന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ചൂടുണ്ട്, കൈ പൊള്ളാതെ പതുക്കെ ഇതിൻ്റെ നാരൊക്കെ മാറ്റി എല്ലാം തുറന്ന് നോക്കാം. ആഹാ, അടിപൊളി, നല്ല മണം. എന്ത് രുചിയുള്ള മണം വരണേ, സൂപ്പർ. ആയി, ഇത് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. മീനൊക്കെ നന്നായിട്ട് വെന്തു, നമ്മളവിടെ പകുതി വേവിച്ചിരുന്നു. ഇപ്പോൾ ഇലയിലും കൂടെ വെച്ചിട്ട് വേവിച്ച കാരണം കണ്ടോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടോ മീൻ. ഈ മീൻ ഈ ഗ്രേവിയും കൂടെ ചേർത്ത്
അടിപൊളി. ഉപ്പും പുളിയും എരിവൊക്കെ കറക്റ്റാട്ടോ. നിങ്ങൾ ഇച്ചിരി എരിവ് കൂടുതൽ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ എരിവൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ എനിക്കിത് മതി. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് അടിപൊളി ഒരു മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ നിങ്ങളും വീട്ടിൽ ചെയ്ത് നോക്കണേ. നല്ല രുചിയാണ്. ഇത് നിങ്ങളും ചെയ്ത് നോക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ കേട്ടോ. അപ്പം ഈ വീഡിയോ ഇനി നിങ്ങൾ ഷെയർ ചെയ്യണം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വരുന്ന ബട്ടൺ ഒന്ന് ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഞാൻ വിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനെ തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പം ഇതുപോലെ തന്നെ നിങ്ങളും വീടുകളിൽ ട്രൈ ചെയ്യുക. നല്ല രുചിയുള്ളൊരു മീൻ പൊള്ളിച്ചത് നിങ്ങൾക്കും കഴിക്കാം. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ.